അത് കഴിഞ്ഞാൽ ഈ ഫിറ്റിങ്സ് ബോൾട്ടിൽ കയറ്റിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് നെറ്റ് ടൈറ്റ് ചെയ്യാവുന്നതാണ്. രണ്ട് സൈഡിലും നെട്ടും വാഷ് ഇടൽ കഴിഞ്ഞാൽ നമുക്ക് സ്പാനർ വെച്ച് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഈ ബ്രാക്കറ്റ് ഫുൾ ടൈറ്റിങ് ചെയ്യുന്നതിന് മുൻപ് ലെവൽ വെച്ച് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് നെറ്റ് ടൈറ്റിങ്ങും അതുപോലെ ലെവലിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ പൈപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബ്രാക്കറ്റ് ഫിറ്റിങ്ങും എക്സ്റ്റൻഷൻ പീസുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാവുന്നതാണ്.